ഡിസൈബിൾ മിനിസ്ട്രിയുടെ ശുഭദിനം എന്ന പ്രഭാത സന്ദേശത്തിലൂടെ പാസ്റ്റർ ഷാജി നിങ്ങളോട് സംസാരിക്കുന്നു. ശ്രവിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. ദൈവത്തിൻ്റെ പദ്ധതികൾ ഓരോ ദൈവ പൈതലിൻ്റെ ജീവിതത്തിലും പ്രാവർത്തികമാകേണ്ടതിനായി ദൈവം തക്ക സമയത്ത് തൻ്റെ ശക്തമായ ദൈവിക പദ്ധതികളെ, ദൈവിക വീര്യപ്രവർത്തികളെ വെളിപ്പെടുത്തുന്നു. 1 രാജാക്കന്മാർ 17-ാം അധ്യായം 7-ാം വാക്യം. എന്നാൽ ദേശത്ത് മഴ പെയ്യായികയാൽ കുറേ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി. ചില വറ്റലുകൾ ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അത് വലിയ ഉയർച്ചയ്ക്ക് കാരണമാക്കുമെന്ന് മനസ്സിലാക്കുക. ചില ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകൾ, ചില ഇല്ലായ്മകളുടെ അവസ്ഥകൾ, ചില കഷ്ടപ്പാടുകളുടെ അവസ്ഥകൾ ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ തളർന്നു പോകാതെ ഈ കഷ്ടങ്ങൾ ഈ കഷ്ടങ്ങളുടെ പിന്നിൽ ദൈവം എനിക്ക് വച്ചിരിക്കുന്ന വലുതും വിശാലമായ വഴിയിലൂടെ ഞാൻ കടന്നു പോകേണ്ടതുണ്ട് എന്ന് ഒരു ദൈവ പൈതൽ എപ്പോൾ വിശ്വസിച്ചു തുടങ്ങുന്നുവോ ആ നിമിഷം മുതൽ ദൈവം അവൻ്റെ വഴികളെ ഒരുക്കുവാൻ തുടങ്ങും. തോട് വറ്റിപ്പോയി. സ്വാഭാവികമായി കെരീത്ത് തോട്ടിൽ നിന്നും കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പ്രതീക്ഷകൾ അസ്തമിക്കുന്നതിന് മുന്നോടിയായി വെള്ളം വറ്റിപ്പോകുമ്പോൾ ദാരിദ്ര്യത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇനി എങ്ങനെ ജീവിക്കും? എല്ലാം കഴിഞ്ഞു, ഇനി ആത്മഹത്യയെ മുൻപിൽ രക്ഷയുള്ളൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു കൂട്ടർക്ക് ദൈവം വെളിപ്പെടുത്തി തരുന്ന ശ്രേഷ്ഠമായ ഒരു ദൈവിക പദ്ധതി, അതിൻ്റെ ദൈവത്തിൻ്റെ വലിയ ഒരു പദ്ധതിയുടെ ആരംഭമാണ് ഇവിടെ ഈ തോട്ടിലെ വെള്ളം വറ്റിപ്പോയത്. തോട് വറ്റിപ്പോയപ്പോൾ ബാൽ ആരാധകർ പാർത്തിരുന്ന ഒരു ജാതീയ ദേശത്തേക്ക് ദൈവം ഏലിയാവിനെ പറഞ്ഞയച്ചു. ഇതിൻ്റെ പിന്നിൽ ദൈവത്തിന് ശക്തമായ ഉദ്ദേശങ്ങൾ ഉണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ ഒരിടത്തേക്ക് അയക്കുമ്പോൾ, ദൈവം നിങ്ങളെ അയക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയ ഉദ്ദേശമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ പദ്ധതികൾക്ക് ചോദ്യം ചെയ്യാതെ വിശ്വസ്തരായി ഇരിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെ ഒരു വിധവ മുഖാന്തരം ഏലിയാവിനെ പോഷിപ്പിക്കുവാൻ ദൈവം പദ്ധതി ഒരുക്കി. ഈ അനുഭവം ദൈവത്തിൻ്റെ കരുതലിൽ കൂടുതൽ വിശ്വസിക്കുന്നതിന് ഏലിയാവിനെ തീർച്ചയായും സഹായിച്ചു. നാം ദൈവഹിത പ്രകാരമാണെങ്കിൽ പോലും പ്രതികൂലങ്ങൾ ദിനംതോറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നാം അനുഭവിച്ചിട്ടുള്ളതിനേക്കാൾ ശ്രേഷ്ഠമായ വഴികളിൽ ദൈവം നമ്മെ നടത്തി പരിപാലിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.